നെക്സ്റ്റ് ടോപ്പിക്കാണ് സീരിയൽ ഇൻ സീരിയൽ ഔട്ട് ഷിഫ്റ്റ് രജിസ്റ്റേഴ്സ്. നമ്മൾ ഷിഫ്റ്റ് രജിസ്റ്റേഴ്സ് എന്താണെന്നൊക്കെ പഠിച്ചു. അതിൽ ആദ്യത്തെ ടൈപ്പാണ് സീരിയൽ ഇൻ സീരിയൽ ഔട്ട് ഷിഫ്റ്റ് രജിസ്റ്റർ. അപ്പോൾ സീരിയൽ ഇൻ സീരിയൽ ഔട്ട് എന്ന് പറയുമ്പോൾ ആ പേരിൽ തന്നെ ഉണ്ട്, എന്ത് ഡാറ്റ എൻ്റർ ചെയ്യുന്നത് സീരിയലായിട്ടാണ്, അതുപോലെ ഔട്ട്പുട്ട് വരുന്നതും എങ്ങനെയാണ് സീരിയലായിട്ട് തന്നെയാണ് അല്ലേ. അപ്പോൾ വൺ ബിറ്റ് അറ്റ് എ ടൈമിൽ ഒരു ബിറ്റായിട്ടാണ് ഈ ഫ്ലിപ്പ് ഫ്ലോപ്പ് രജിസ്റ്ററിലേക്ക് എൻറ്റർ ചെയ്യുന്നത്. ഓരോ ബിറ്റും അറ്റ് എ ടൈമിൽ ഓരോരോ ബിറ്റുകളായിട്ടാണ്, അറ്റ് എ ടൈമിൽ ഒരു ബിറ്റ് വെച്ചാണ് രജിസ്റ്ററിലേക്ക് ഇൻപുട്ടായിട്ട് ഡാറ്റ എൻറ്റർ ചെയ്യുന്നത്. അതുപോലെ ആ എൻറ്റർ ചെയ്ത ബിറ്റ് ഏതാണോ അത് അതിനകത്ത് സ്റ്റോർ ചെയ്യാനും സാധിക്കും. നമ്മൾ ഫ്ലിപ്പ് ഫ്ലോപ്സ് വെച്ചിട്ടാണ് ഷിഫ്റ്റ് രജിസ്റ്റർ ഡിസൈൻ ചെയ്യുന്നത്. ഇപ്പോൾ നാല് ബിറ്റാണ് നമുക്ക് സ്റ്റോർ ചെയ്യേണ്ടത് അല്ലെങ്കിൽ ഷിഫ്റ്റ് ചെയ്യേണ്ടത് എന്നൊക്കെ ഉണ്ടെങ്കിൽ നാല് ഫ്ലിപ്പ് ഫ്ലോപ്സാണ് യൂസ് ചെയ്യുക. നമ്മളിവിടെ യൂസ് ചെയ്യുന്നത് ഡി ഫ്ലിപ്പ് ഫ്ലോപ്പാണ്. ഡി ഫ്ലിപ്പ് ഫ്ലോപ്പിൻ്റെ പ്രത്യേകത എന്താണ് നമുക്കറിയാം. എന്താണോ ഇൻപുട്ടിൽ കൊടുക്കുന്നത്, ഡി ഫ്ലിപ്പ് ഫ്ലോപ്പിൻ്റെ ഇൻപുട്ടിൽ എന്താണോ കൊടുക്കുന്നത് അത് തന്നെയാണ് ഔട്ട്പുട്ടിലും വരിക. സീറോ ആണ് ഇൻപുട്ടിൽ കൊടുക്കുന്നതെങ്കിൽ സീറോ തന്നെയാണ് ഔട്ട്പുട്ടിലും വരിക അല്ലേ. അതുപോലെ വൺ ആണ് ഇൻപുട്ടിൽ കൊടുക്കുന്നതെങ്കിൽ ഡി ഫ്ലിപ്പ് ഫ്ലോപ്പിൽ വൺ തന്നെയാണ് ഔട്ട്പുട്ടിലും വരിക. അപ്പോൾ അതിൽ നാല് ബിറ്റാണ് ഷിഫ്റ്റ് ചെയ്യേണ്ടത് അല്ലെങ്കിൽ സ്റ്റോർ ചെയ്യേണ്ടത് എന്നുണ്ടെങ്കിൽ നാല് ഡി ഫ്ലിപ്പ് ഫ്ലോപ്സ് കമ്പൈൻ ചെയ്തിട്ടാണ് ഒരു സീരിയൽ ഇൻ സീരിയൽ ഔട്ട് ഷിഫ്റ്റ് രജിസ്റ്റർ ഡിസൈൻ ചെയ്യുന്നത്. അപ്പോൾ അതിന് നാല് സ്റ്റേജസ് ആണ് ഉള്ളതെന്ന് നമുക്ക് പറയാം. അങ്ങനെ ആ നാല് സ്റ്റേജസ് വെച്ചിട്ട് നാല് ബിറ്റ്സിനെ സ്റ്റോർ ചെയ്യാനും ഷിഫ്റ്റ് ചെയ്യാനും സാധിക്കും. ഇതാണ് ഫോർ ബിറ്റ് സീരിയൽ ഇൻ സീരിയൽ ഔട്ട് ഷിഫ്റ്റ് രജിസ്റ്ററിൻ്റെ ഫിഗർ. ഇപ്പോൾ ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത് ഡി ഫ്ലിപ്പ് ഫ്ലോപ്പാണ്. നമുക്ക് കാണാം നാല് ഡി ഫ്ലിപ്പ് ഫ്ലോപ്പുകളാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതിന് ഓരോന്നിനും ഓരോ പേര് കൊടുത്തിട്ടുണ്ട്. FFA ഫ്ലിപ്പ് ഫ്ലോപ്പ് A, ഫ്ലിപ്പ് ഫ്ലോപ്പ് B, ഫ്ലിപ്പ് ഫ്ലോപ്പ് C ആൻഡ് ഫ്ലിപ്പ് ഫ്ലോപ്പ് D എന്ന് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഷിഫ്റ്റ് രജിസ്റ്ററിലേക്ക് എന്ത് വരുന്നുണ്ട്, ക്ലോക്ക് ഇൻപുട്ട് വരുന്നുണ്ട് അല്ലേ. ക്ലോക്ക് ഇൻപുട്ട് ക്ലോക്ക് കൊടുക്കുന്ന ടൈമിൽ എല്ലാ ഫ്ലിപ്പ് ഫ്ലോപ്പിലേക്കും ഒരുപോലെ ക്ലോക്ക് ഇൻപുട്ട് വരുന്നുണ്ട് അല്ലേ. അതുപോലെ സീരിയൽ ഡാറ്റ ഇൻ എന്ന് പറയുന്ന ഒരു ഡി ഇൻപുട്ടും ഉണ്ട്, സീരിയൽ ഡാറ്റ ഔട്ട് എന്ന് പറയുന്ന ഒരു ക്യൂ ഔട്ട്പുട്ടും ഉണ്ട്. അപ്പോൾ സീരിയൽ ഡാറ്റ ഇൻ എന്ന് പറയുന്ന ആ ഒരു പോയിൻറ്റിലൂടെയാണ് നമ്മൾ ബിറ്റ്സ് എൻറ്റർ ചെയ്യുന്നത്. സീരിയൽ ഡാറ്റ ഔട്ട് എന്ന് പറയുന്ന ആ ഒരു പോയിൻറ്റിലൂടെയാണ് ഡാറ്റ സീരിയലായിട്ട് ഔട്ട്പുട്ട് ചെയ്യുന്നതും. അതുപോലെ സപ്പോസ് നമുക്ക് എൻറ്റർ ചെയ്യേണ്ട അല്ലെങ്കിൽ ഈ ഫ്ലിപ്പ് ഫ്ലോപ്പിലേക്ക് അല്ലെങ്കിൽ ഈ രജിസ്റ്ററിലേക്ക് എൻറ്റർ ചെയ്യേണ്ട ഷിഫ്റ്റ് ചെയ്യേണ്ട ബിറ്റ്സ് എന്ന് പറയുന്നത് നാല് ബിറ്റാണ്. നാല് ഫ്ലിപ്പ് ഫ്ലോപ്പുകളാണ് യൂസ് ചെയ്തിട്ടുള്ളത്. നാല് ബിറ്റാണ് നമുക്ക് ഇതിലേക്ക് എൻറ്റർ ചെയ്യേണ്ടത്. ആ നാല് ബിറ്റ് എന്ന് പറയുന്നത് 0101 ആണെന്ന് കരുതാം. സപ്പോസ് 0101 ആണ് എക്സാമ്പിളായിട്ട് എടുക്കാം. അപ്പോൾ ഫസ്റ്റ് ക്ലോക്ക് സൈക്കിൾ ഇനീഷ്യലി എല്ലാ ഫ്ലിപ്പ് ഫ്ലോപ്പും ക്ലിയർ ചെയ്തിട്ടുണ്ടായിരിക്കും. അതായത് ഇനീഷ്യലി എല്ലാ ഫ്ലിപ്പ് ഫ്ലോപ്പിലും സ്റ്റോർ ചെയ്തിട്ടുണ്ടാവുക 0 ആയിരിക്കും. അതായത് ABCD എന്ന് പറയുന്ന ഈ നാല് ഫ്ലിപ്പ് ഫ്ലോപ്പിലും 0000 അതായിരിക്കും ഉണ്ടായിരിക്കുക ഇനീഷ്യലി. ദെൻ ഫസ്റ്റ് ക്ലോക്ക് സൈക്കിൾ വരുന്ന സമയത്ത്, ഫസ്റ്റ് ക്ലോക്ക് സൈക്കിൾ കൊടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യും, 0101 എന്ന് പറഞ്ഞ നമ്മുടെ എക്സാമ്പിളിലെ ലീസ്റ്റ് സിഗ്നിഫിക്കൻറ്റ് ബിറ്റായ 1 എന്ത് ചെയ്യും, സീരിയൽ ഡാറ്റ ഇൻ എന്ന് പറയുന്ന ആ ഒരു ഇൻപുട്ടിലൂടെ ഫ്ലിപ്പ് ഫ്ലോപ്പ് Aയിൽ സ്റ്റോർ ചെയ്യും. മനസ്സിലായോ, സീരിയൽ ഡാറ്റ ഇൻ എന്ന് പറയുന്ന ആ ഒരു ഇൻപുട്ട് പോയിൻറ്റിലൂടെ നമ്മുടെ എക്സാമ്പിൾ 4 ബിറ്റിലെ ലീസ്റ്റ് സിഗ്നിഫിക്കൻറ്റ് ബിറ്റായ 1 എന്ന ബിറ്റ് എന്ത് ചെയ്യും, ഫ്ലിപ്പ് ഫ്ലോപ്പ് Aയിൽ സ്റ്റോർ ചെയ്യും. ദെൻ സെക്കൻഡ് ക്ലോക്ക് സൈക്കിൾ വരുന്ന സമയത്ത്, സെക്കൻഡ് ക്ലോക്കിൽ എന്ത് സംഭവിക്കും, 0 എന്ന ബിറ്റ് അതായത് നെക്സ്റ്റ് ബിറ്റ് എന്ത് ചെയ്യും, സീരിയൽ ഡാറ്റ ഇൻ എന്ന് പറയുന്ന ആ ഇൻപുട്ടിലേക്ക് വരും. അപ്പോൾ എന്ത് ചെയ്യും, ഫ്ലിപ്പ് ഫ്ലോപ്പ് Aയിൽ സ്റ്റോർ ചെയ്ത 1 ഫ്ലിപ്പ് ഫ്ലോപ്പ് Bയിലേക്ക് ഷിഫ്റ്റ് ചെയ്യും. ദെൻ ഫ്ലിപ്പ് ഫ്ലോപ്പ് Aയിൽ 0 സ്റ്റോർ ആവുകയും ചെയ്യും. ദെൻ നെക്സ്റ്റ് ക്ലോക്ക് സൈക്കിൾ വരുന്ന സമയത്ത് Bയിലുള്ള ബിറ്റ് ഏതാണോ അത് Cയിലേക്ക് ഷിഫ്റ്റ് ചെയ്യും. Aയിലുള്ള ബിറ്റ് ഏതാണോ അത് Bയിലേക്കും ഷിഫ്റ്റ് ചെയ്യും. നെക്സ്റ്റ് ബിറ്റ് ഏതാണോ അത് Aയിലും സ്റ്റോർ ആവും. ദെൻ നാലാമത്തെ ക്ലോക്ക് സൈക്കിൾ വരുമ്പോൾ എന്ത് ചെയ്യും, Cയിലുള്ള ബിറ്റ് Dയിലേക്ക് വരും, Bയിലുള്ള ഡാറ്റ ബിറ്റ് Cയിലേക്ക് ഷിഫ്റ്റ് ചെയ്യും, Aയിലുള്ള ഡാറ്റ ബിറ്റ് എന്ത് ചെയ്യും Bയിലേക്കും ഷിഫ്റ്റ് ചെയ്യും. അതുപോലെ MSP മോസ്റ്റ് സിഗ്നിഫിക്കൻറ്റ് ബിറ്റായ 0 എന്ത് ചെയ്യും, ഫ്ലിപ്പ് ഫ്ലോപ്പ് Aയിൽ സ്റ്റോർ ആവുകയും ചെയ്യും. അപ്പോൾ എന്തായി, നമ്മുടെ നാല് ബിറ്റുള്ളത് നാല് ഫ്ലിപ്പ് ഫ്ലോപ്പിലായിട്ട് സ്റ്റോർ ചെയ്ത് കിടക്കുന്നുണ്ട്.
ഇനി എന്താണ് വേണ്ടത്? അപ്പോൾ ഡാറ്റ സീരിയലായിട്ട് എൻ്റർ ചെയ്തു അല്ലേ. ഇനി അതുപോലെ ഡാറ്റ സീരിയലായിട്ട് ഔട്ട്പുട്ട് ചെയ്യുകയും വേണം. അപ്പോൾ നമുക്ക് ഇത് അതിൻ്റെ എക്സ്പ്ലനേഷൻ ആണ്, സീരിയലായിട്ട് ഡാറ്റ എൻ്റർ ചെയ്യുന്നതിൻ്റെ എക്സ്പ്ലനേഷൻ ആണ്. നമ്മൾ എക്സാമ്പിൾ എടുത്ത 0101 എന്ന ബിറ്റ് ഉണ്ട്, LSB ൽ ബിഗിൻ ചെയ്യുക, രജിസ്റ്റർ ഇനിഷ്യലി ക്ലിയർ ആയിരിക്കും, അങ്ങനെയുള്ളതിൻ്റെ എക്സ്പ്ലനേഷൻ ആണ് ഇതിൽ പറയുന്നത്. ഇതിലും അതുപോലെ തന്നെ അതിൻ്റെ എക്സ്പ്ലനേഷൻ ആണ് പറയുന്നത്, ഷിഫ്റ്റ് ചെയ്യുന്ന കാര്യങ്ങൾ. ദെൻ അതിൻ്റെ ടേബിളാണിത്, അതായത് ഡാറ്റ എൻ്റർ ചെയ്തതിൻ്റെ ടേബിളാണ്. ഇനീഷ്യലി ഫുൾ ക്ലിയർ ആയിരിക്കും, ഫസ്റ്റ് ക്ലോക്ക് സൈക്കിൾ ക്ലോക്ക് സൈക്കിളിൽ ഫ്ലിപ്പ് ഫ്ലോപ്പ് എയിൽ എന്ത് സ്റ്റോർ ചെയ്തു, 1 സ്റ്റോറായി. സെക്കൻഡ് ക്ലോക്ക് സൈക്കിളായപ്പോൾ ഫ്ലിപ്പ് ഫ്ലോപ്പ് എയിൽ 0 ബിയിൽ 1 ആയി. തേർഡ് ക്ലോക്ക് സൈക്കിളിൽ എയിൽ 1 ബിയിൽ 0 സിയിൽ 1 സ്റ്റോർ ചെയ്തു. ഫോർത്ത് ക്ലോക്ക് സൈക്കിളിൽ എയിൽ 0 ബിയിൽ 1 സിയിൽ 0 ഡിയിൽ 1. അപ്പോൾ നമ്മൾ 4 ബിറ്റും ആയി, 0101 എന്ന് പറയുന്ന 4 ബിറ്റും ആയി. ഇനി 4 ക്ലോക്ക് സൈക്കിളിന് ശേഷം നമുക്ക് എന്ത് ചെയ്യണം, ഔട്ട്പുട്ട് ചെയ്യണം. അതായത് ഡാറ്റ, നമ്മൾ സ്റ്റോർ ചെയ്ത ഡാറ്റ, ഫ്ലിപ്പ് ഫ്ലോപ്പിൽ സ്റ്റോർ ചെയ്തുള്ള ഡാറ്റ എന്ത് ചെയ്യണം, സീരിയലായിട്ട് ഔട്ട് ചെയ്യണം. അങ്ങനെ ഔട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം, സീരിയലായിട്ട് തന്നെ വേണം ഔട്ട് ചെയ്യാൻ. കാരണം സീരിയലിൽ സീരിയൽ ഔട്ട് ഷിഫ്റ്റ് രജിസ്റ്ററാണ്. സീരിയലായിട്ട് എൻട്രി ചെയ്ത പോലെ തന്നെ സീരിയലായിട്ട് തന്നെ ഔട്ട്പുട്ട് ചെയ്യും വേണം. അപ്പോൾ 4-ാമത്തെ ക്ലോക്ക് സൈക്കിളിന് ശേഷം എന്ത് ചെയ്യും, 0 എന്ത് ചെയ്യും, ഔട്ട്പുട്ടിൽ അപ്പിയർ ചെയ്യും. 0 എന്ന് പറയുന്ന ലീസ്റ്റ് സിഗ്നിഫിക്കൻറ്റ്, 0101 എന്ത് ചെയ്യും, ലീസ്റ്റ് സിഗ്നിഫിക്കൻറ്റ് ബിറ്റ് എന്ത് ചെയ്യും, ഔട്ട്പുട്ടിൽ അപ്പിയർ ചെയ്യും. അതുപോലെ ക്ലോക്ക് 5 അപ്ലൈ ചെയ്യുന്ന സമയത്ത് സെക്കൻഡ് ബിറ്റ് അപ്പിയർ ചെയ്യും. 6 വരുന്ന സമയത്ത് എന്ത് ചെയ്യും, 6-ാമത്തെ ക്ലോക്ക് സൈക്കിൾ വരുന്ന സമയത്ത് എന്ത് ചെയ്യും, 3rd ബിറ്റും. 7-ാമത്തെ ക്ലോക്ക് സൈക്കിൾ വരുന്ന സമയത്ത് 4th ബിറ്റും ഔട്ട്പുട്ട് ചെയ്യും. ദെൻ ഇത് ഔട്ട്പുട്ട് ചെയ്യുന്നതിൻ്റെ ടേബിളാണ്. ഇനീഷ്യലി എന്തായിരിക്കും, 0101 എന്ന് പറയുന്ന സ്റ്റോർ ചെയ്ത് വയ്ക്കുന്ന ആ ഒരു സ്റ്റേറ്റിലാണ് ഉണ്ടാവുക. 5th ക്ലോക്ക് സൈക്കിൾ വരുമ്പോൾ എന്ത് ചെയ്യും, 1 ഔട്ട്പുട്ടിലേക്ക് പോയി. അപ്പോൾ ബിയിൽ 0 ആയി, സിയിൽ 1 ആയി, ഡിയിൽ 0 ആയി. ദൻ 6th ക്ലോക്ക് സൈക്കിൾ വന്നപ്പോൾ എന്തായി, എയിൽ 0 ബിയിൽ 0 എഫ് സിയിൽ 0 ആണ്, ഡിയിൽ 1 ആയി. 7th ക്ലോക്ക് സൈക്കിളും 8th ക്ലോക്ക് സൈക്കിളും ആയപ്പോൾ എന്തായി, ഫുള്ള് 0 ആയി. കാരണം നമ്മുടെ എഫ് 0101 0 ആണല്ലോ സ്റ്റാർട്ടിങ്ങിൽ. അപ്പോൾ 7th ക്ലോക്ക് സൈക്കിൾ ആയപ്പോൾ തന്നെ എന്തായി, 0 ആയി. അങ്ങനെ എല്ലാതും സീരിയലായിട്ട് ഔട്ട് ചെയ്യുകയും ചെയ്തു. ഇത്രയാണ് സീരിയൽ ഇൻ സീരിയൽ ഔട്ട് ഷിഫ്റ്റ് രജിസ്റ്ററിൽ ചെയ്യുന്നത്.